ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ടെന്നീസിൽ എങ്ങനെ ലെഗ് കട്ടർ എറിയാം, ഓഫ് കട്ടർ എറിയാം എന്നതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. സോ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനലിൽ ഒരു ഗസ്റ്റ് വരുന്നത്. സോ തൃശ്ശൂരിലെ തന്നെ ഏറ്റവും നന്നായി കട്ടേഴ്സ് എറിയുന്നതിൽ ഒരാളാണ്, നന്നായി കട്ടേഴ്സ് എറിയും, നല്ല ബാറ്റ്സ്മാനാണ്, അങ്ങനെ എറിയുന്നതിൽ ഒരാളാണ് നമ്മുടെ ബാബുട്ടൻ. മനീഷ് എന്നാണ് പേര്, ബീട്ടൻ എന്ന് വിളിക്കും. സോ ബാബുട്ടനെ നമ്മുടെ ചാനലിലേക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യാണ്. ലെഗ് കട്ടർ എങ്ങനെ എറിയാം, ലെഗ് കട്ടറിൻ്റെ ഗ്രിപ്പ്, അതേപോലെ തന്നെ ഓഫ് കട്ടർ എങ്ങനെ അറിയാം, ഓഫ് കട്ടറിൻ്റെ ഗ്രിപ്പ്, അതിൻ്റെ ഡ്രിൽസ് എല്ലാം നമ്മൾ ഇന്ന് ചർച്ച ചെയ്യും. സോ ലെറ്റ്സ് ഗോ ടു ദ വീഡിയോ. ഈ കട്ടേഴ്സ് പലരും പല തരത്തിലാണ് എറിയുന്നത്, പലർക്കും പല സ്റ്റൈലുണ്ടാവും. സോ എന്താണ് ബാബുട്ടൻ്റെ സ്റ്റൈൽ, എങ്ങനെയാണ് ലെഗ് കട്ടർ എറിയുന്നതിൻ്റെ ബാബുട്ടൻ്റെ ഗ്രിപ്പ് എന്താണ്, എങ്ങനെയാണ് അത് റിലീസ് ചെയ്യുന്നത്? ഞാൻ ഓൾറെഡി മിഡിൽ ഫിംഗറും തമ്പും ഉപയോഗിച്ചിട്ടാണ് ജസ്റ്റ് നമ്മുടെ ഹാൻഡിൽ ജസ്റ്റ് ചെരിച്ചു കൊടുത്തിട്ട് ഓൾറെഡി ഇങ്ങനെ എറിയും. അതായത് ഞൊട്ടാണോ ചെയ്യുന്നത്? അത് ഒരു കാരംസിന്റെ സ്ട്രൈക്കർ എങ്ങനെ ചെയ്യുക, ഓൾറെഡി നമ്മൾ ഇങ്ങനെ തട്ടാണ് ചെയ്യുക. അതേപോലെ തന്നെ ഈ രണ്ട് വീരലും മാത്രമേ ഓൾറെഡി ഉപയോഗിക്കുന്നുള്ളൂ, ജസ്റ്റ് പുഷ് ചെയ്ത് കൊടുക്കുക. പുഷ് ചെയ്ത് കൊടുക്കും. ഈ വിരലും ഈ വിരലും യൂസ് ചെയ്യും. ഇൻഡെക്സ് ഫിംഗർ തൊടൂല? ഇല്ലല്ലോ, തൊടൂല, തൊടൂല. എങ്ങനെയാണ് ഇത് പഠിച്ചത്? എങ്ങനെയാണ് ഇപ്പൊ ഓൾറെഡി നമ്മൾ നേരെ എറിയുന്ന ബോളേഴ്സ് ആണെങ്കിൽ ഒരു ഓവർ തന്നെ മാക്സിമം നമുക്ക് നല്ല അടിയിട്ടുള്ള ചാൻസ് കൂടുതലാണ്. ഓക്കെ, അപ്പൊ നമ്മളൊരു ചേഞ്ച് വേണം. ഓൾറെഡി കട്ടർ എറിയുമ്പോൾ നമുക്ക് അടി കിട്ടാനുള്ള ചാൻസ് വളരെ കുറവാണ്. അല്ലെങ്കിൽ ത്രൂ ഔട്ട് ഒരു ഒരു ചേഞ്ച് ഇല്ലാത്ത ബോളർ ആണെങ്കിൽ നമുക്ക് മാക്സിമം ബാറ്റ്സ്മാനിന് സിക്സസ് കിട്ടാനുള്ള ചാൻസ് കൂടുതലാണ്. ഇതാകുമ്പോൾ നമ്മൾ എറിയുമ്പോൾ തന്നെ ഒരു ക്യാച്ച്, ഒരു ചിന്തിച്ച് ഒരു വേരിയേഷൻ വേണം എന്നുള്ള ഒരു വന്നത് കൊണ്ടാണ് ഈ ഒരു ലെഗ് കട്ടർ ചെയ്യാനുള്ള. എല്ലാവരും ഓൾറെഡി വേരിയേഷൻ തന്നെ എറിയണം, ആരും ഇപ്പൊ സ്പീഡും തന്നെ തൂങ്ങി നിൽക്കണില്ല. ലെഗ് കട്ടർ അല്ലാണ്ട് വേറെ എന്തെങ്കിലും വേരിയേഷൻ ചെയ്യാറുണ്ടോ? ലെഗ് കട്ടറും ഓഫ് കട്ടർ എറിയും. ഓഫ് കട്ടറിൽ എങ്ങനെയാണ് ഗ്രിപ്പ് വരുന്നത്? ഓഫ് കട്ടറിൽ നമ്മള നോർമലി ഈ ഒരു സാധാരണ സ്റ്റിച്ച് ബോളിലൊക്കെ എറിയണ പോലെ തന്നെ ഈ രണ്ട് ഫിംഗർ ഉപയോഗിച്ചിട്ട് ജസ്റ്റ് ഇങ്ങനെ എറിഞ്ഞു കൊടുക്കുക. അതായത് ഓഫ് സ്പിന്നേഴ്സ് ഒക്കെ എറിയുന്ന പോലെ ഈ ഇതിൽ ഓക്കെ ആക്ഷൻ പഠിച്ചു കഴിഞ്ഞു. പിന്നെ എങ്ങനെയാണ് ഇത് എക്സിക്യൂട്ട് ചെയ്തത്? നേരെ വന്ന് മാച്ചിൽ എറിഞ്ഞോ, അതോ ഒരുപാട് കഷ്ടപ്പെട്ട് പ്രാക്ടീസ് ചെയ്ത് ഉണ്ടാക്കിയെടുത്തതാണോ ഈ ഒരു ഞൊട്ട് ലെഗ് കട്ടർ? തീർച്ചയായിട്ടും, കാരണം ഇതൊരു 7 മാസത്തെ പരിശ്രമമാണ് എൻ്റെ ഈ കട്ടർ എറിയാന്നുള്ളത്. ഓൾറെഡി നമ്മൾ സാധാ ഒരു കല്ലെടുത്തിട്ട് നോർമലി ഇങ്ങനെ നടക്കുമ്പോൾ തന്നെ ഓൾറെഡി ഇങ്ങനെ വെറുതെ ഞൊട്ടി ഞൊട്ടി, അപ്പോൾ ഇങ്ങനെ ഇടുമ്പോൾ അത് ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ വേരിയേഷൻ ചെയ്യും കല്ലായാൽ പോലും. പിന്നെ നമ്മൾ സാധാ സോഫ്റ്റ്വെയർ എടുത്തിട്ട് വീട്ടിൻ്റെ ചമരുമ്പോൾ അത് ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ടാപ്പ് ചെയ്ത് ഇങ്ങനെ ടാപ്പ് ചെയ്ത് എറിഞ്ഞുകൊണ്ടിരിക്കും. പിന്നെ നമ്മളൊരു ടൂർണമെന്റിൽ പോയിട്ട് നമുക്ക് 40 സാധാരണ 36 കിട്ടുള്ള ഒരു ബോളർ, എനിക്ക് 42 45 ഒക്കെ കിട്ടിയിട്ടുണ്ട് ഓൾറെഡി. പിന്നെ നമ്മൾ ഇത് എറിഞ്ഞ് പഠിച്ചപ്പോൾ സ്പോട്ടിൽ വീണ് തുടങ്ങിയപ്പോൾ നമുക്ക് അത്യാവശ്യം വിക്കറ്റ് കിട്ടാൻ തുടങ്ങി. ഓൾറെഡി അടി കിട്ടലൊക്കെ. എപ്പോഴാണ് നമുക്കൊരു മാച്ചിൽ എറിയാനുള്ള കോൺഫിഡൻറ്റ് വന്നത്? എപ്പോഴാണ് ഈ ലെഗ് കട്ടർ മാച്ചിൽ എറിയാണ്? സാധാരണ നമ്മൾ കളിക്കുമ്പോൾ അല്ല, ഒരു ടൂർണമെന്റിൽ പോയി എറിയാനുള്ള ഒരു കോൺഫിഡൻറ്റ് വന്നത് എപ്പോഴാണ്? കാരണം നമ്മൾ സാധാ ഡെയിലി കളിക്കുന്ന ഒരു സ്ഥലത്ത് എറിഞ്ഞ് സ്പോട്ടിൽ വീണ് കഴിഞ്ഞാൽ നമുക്കൊരു കോൺഫിഡൻറ്റ് കിട്ടുമല്ല. പിന്നെ നമ്മൾ ടൂർണമെന്റിൽ ഇതേപോലത്തെ ഒരു ലീഗ് നടക്കുമ്പോഴാണ് ഓൾറെഡി ഞാൻ ആദ്യമായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യണത്. അതിൽ എനിക്ക് അടി കിട്ടിയിട്ടില്ല. പിന്നെ ഓൾറെഡി എല്ലാ ടൂർണമെന്റിലും വളരെ നല്ല രീതിയിൽ അറിയാൻ പറ്റിയിട്ടുണ്ട്. ഇതെന്തെങ്കിലും റണ്ണപ്പിലോ അങ്ങനെ എന്തെങ്കിലും ചേഞ്ച് വരുത്താറുണ്ടോ? ജമ്പിലോ റണ്ണപ്പിലോ എന്തെങ്കിലും? റണ്ണപ്പ് ഷോർട്ട് റണ്ണപ്പിലും എടുക്കാറ്, ലോങ് റണ്ണപ്പിലും എടുക്കാറില്ല, ഷോർട്ടിൽ തന്നെ ജസ്റ്റ്. അതായത് സ്പീഡ് എറിയുമ്പോഴും സ്ലോ ബോൾ എറിയുമ്പോഴും റണ്ണപ്പിലൊന്നും ചേഞ്ച് വരും? ചേഞ്ച് ഇല്ല. ചേഞ്ച് വരുത്തിയാലും നമുക്ക് അത് ബാറ്റ്സ്മാൻ റീഡ് ചെയ്യാനുള്ള ചാൻസ് കൂടുതലാണ്. ബാറ്റ്സ്മാൻ റീഡ് ചെയ്യാനുള്ള ചാൻസ് ഇതിപ്പോ നമ്മളിപ്പോ ഇവിടെ പുറത്ത് കളിക്കുന്ന എല്ലാവർക്കും അറിയാം, നമ്മളെ ഫിംഗർ ജസ്റ്റ് ഇങ്ങനെ പൊന്തിരിക്കുന്നുണ്ടെങ്കിൽ തന്നെ അത് ബാറ്റ്സ്മാന് മനസ്സിലാവും കട്ടറാണ് എറിയണെന്നുള്ളത്. ഇപ്പൊ നോർമലി നമ്മൾ ഇങ്ങനെ വന്നിട്ടാണ് എറിയണമെന്നുണ്ടെങ്കിൽ അവർക്ക് മനസ്സിലാക്കാം ഇത് സ്പീഡാണെന്നുള്ളത്. അത് നമ്മളെ കൈ വലിച്ചെറിയണതും നമ്മൾ ഫിംഗർ വിടണതും. ഓക്കെ, പക്ഷേ ഒരു ബോളർ ഓടി വരുമ്പോൾ തന്നെ ഇങ്ങനെ പിടിച്ചാൽ അത് എന്തായാലും ബാറ്റ്സ്മാൻ റീഡ് ചെയ്യില്ലേ? അപ്പൊ എപ്പോഴാണ് ഈ ചേഞ്ച് വരുത്തുന്നത്, ഈ ഗ്രിപ്പിൽ ചേഞ്ച് വരുത്തുന്നത് എപ്പോഴാണ്? അത് പലരും പല രീതിയിലാണ്. ചിലവർ ജസ്റ്റ് ഇങ്ങനെ മേലെ ഇങ്ങനെ നമ്മൾ എറിയണ ഇതിൽ തന്നെ ജസ്റ്റ് മേലേക്ക് ഇട്ടിട്ട് അപ്പം തന്നെ എറിയണവരുണ്ട്, ചിലവർ ഓൾറെഡി ഇങ്ങനെ ബോള് ഹൈഡ് ചെയ്ത് വന്നിട്ട് എറിയണവരുണ്ട്. ഇതാണ് ഏറ്റവും നല്ലത്. ആ ഒരു ഇതിൽ വരുമ്പോള് നമ്മൾ ബോളിങ് ഇതിൽ വരുമ്പോ ഇവിടുന്ന് ചേഞ്ച് വരുത്തുന്നതായിരിക്കും. ചിലവർ ജസ്റ്റ് ഇവിടും ഇതിങ്ങനെ ഇതിങ്ങനെ മറച്ചു വെച്ചിട്ട് അവസാന ടൈമിൽ ഇങ്ങനെ എറിയണവരുണ്ട്. പക്ഷെ എന്നാലും ഡിഫിക്കൽട്ട് തന്നെയാണ് കട്ടർ കളിക്കാൻ, ഭയങ്കര ഡിഫിക്കൽട്ട് തന്നെയാണ്. ബാബുട്ടൻ, ഈ ലെഗ് കട്ടറിന്റെ അതേ ഗ്രിപ്പിൽ തന്നെ നമ്മൾ കുത്തി ഉള്ളിലേക്ക് എറിയില്ലേ, അതിന്റെ ഒരു ഗ്രിപ്പ് എങ്ങനെയാ, റിലീസ് പോയിന്റ് ഒക്കെ എങ്ങനെയാ? ഞാൻ നേരത്തെ കാണിച്ച പോലെ തന്നെ ഓൾറെഡി നമ്മൾ ലെഗ് കട്ടർ എറിയുമ്പോൾ ഓൾറെഡി ഈ ആക്ഷനിൽ എറിയാം,
നമ്മൾ ഓഫ് കട്ടർ എറിയുകയാണെങ്കിൽ ഇതിൽ ജസ്റ്റ് കൈ ബെൻഡായി കൊടുക്കുക. ഈ ഒരു ടൈപ്പിൽ ബോഡി ഇങ്ങനെ ബെൻഡായിട്ട് ഇങ്ങനെ എറിഞ്ഞു കഴിഞ്ഞാൽ കറക്റ്റാണ്. കറക്റ്റാണ്. കുത്തിവിളി എറിഞ്ഞാണെങ്കിൽ കറക്റ്റ് ആവുള്ളത്. ദൂരം ഒന്ന് റിലീസ് ചെയ്ത് ഇത് കുത്തി ഉള്ളിലേക്ക് വന്നു അല്ലേ. അപ്പോൾ ഒരേ ഗ്രിപ്പിൽ തന്നെ, ഗ്രിപ്പിൽ മാറ്റില്ല. ലെക്കട്ടർ എറിയുമ്പോൾ നമ്മൾ ഇവിടുന്ന് ഇങ്ങോട്ട് തിരിക്കുന്നു, ഉള്ളിലേക്ക് എറിയുമ്പോൾ ഇവിടുന്ന് ഉള്ളിലേക്ക് തിരിക്കുന്നു. സോ ഒരേ ഗ്രിപ്പിൽ തന്നെ നമുക്ക് കുത്തി പുറത്തേക്കും എറിയുന്നു, കുത്തി ഉള്ളിലേക്കും എറിയുന്നു. സോ നമുക്കിനി എറിഞ്ഞു നോക്കിയാലോ. ഓക്കെ, അവിടെ ഇപ്പോൾ ഏത് എറിയാൻ പോണേ? ലെക്കട്ടർ. ലെക്കട്ടർ. ഓക്കെ, ലെക്കട്ടർ. അപ്പൊ നമ്മള് ലെഗ് കട്ടർ എറിഞ്ഞു, അതേപോലെ തന്നെ ഓഫ് കട്ടർ എറിഞ്ഞു. ഇനി നേരെ വരണം ക്യുക്കർ. അപ്പൊ അവിടെ ഒരു ബാറ്റ്സ്മാൻ ഇങ്ങനെ നടന്നു വരാന്ന് വിചാരിക്കാം. അപ്പൊ എവിടെ എറിയും? നമ്മൾ പക്കയോർക്കർ, അതായത് നമ്മൾ പറയണത് കടയോർക്കർ. കടയോർക്കർ, അതായത് കാലിന്റെ ഉള്ളിലേക്ക് തന്നെ എറിയുക. അപ്പോൾ കട്ടേഴ്സ് കൂടുതലും എറിയില്ല. കട്ടേഴ്സ് അതായത് നോർമലി കുക്കർ എറിയുന്നവരും ചേഞ്ച് എറിയുന്നവരും ഈ സാധനം തന്നെ മെയിനായിട്ട് യൂസ് ചെയ്യുക. എന്നാലും ഇങ്ങോട്ട് എറിയും, അതിൻ്റെ റീച്ച് അനുസരിച്ച് ഇറക്കി എറിയും. എറിയും. അപ്പോൾ ചിലർ ഇത് ഇങ്ങോട്ട് നടന്നു വന്നിട്ട് അങ്ങോട്ട് തന്നെ ബാക്കിലേക്ക് പോകും. അത് നമ്മൾ ബാറ്റ്സ്മാൻ്റെ സ്റ്റാൻസ് നോക്കിയിട്ട് തന്നെ എറിയുള്ളൂ. എറിയുള്ളൂ അല്ലേ. പിന്നെ ഒരു ബാറ്റ്സ്മാൻ സ്റ്റാൻസ് എടുത്തിട്ട് കുറച്ച് ഇങ്ങോട്ട് മാറി നിന്നിട്ട് ഇങ്ങനെ ലെഗിലേക്ക് കളിക്കാൻ നോക്കില്ലേ, അപ്പോൾ എവിടെ എറിയും? നമ്മൾ പുറത്തേക്ക് തന്നെ, കൂടുതലും കട്ടർ പുറത്തേക്ക്. ആ റീച്ച് അനുസരിച്ച്, ആ റീച്ച് അനുസരിച്ച് ഒന്നും കൂടെ പുറത്തേക്ക് വിട്ടു കൊടുത്ത്. അതായത് ബാറ്റ്സ്മാൻ്റെ റേഞ്ചിനനുസരിച്ചാണല്ലോ ഇപ്പോൾ വൈഡ് വിളിക്കുന്നത്. വിട്ടു കൊടുത്തെറിയാം. കൊടുത്തെറിയും. നമ്മൾ ലെഗിൽ എറിയാൻ നോക്കിക്കഴിഞ്ഞാൽ സിമ്പിളായി പിക്ക് ചെയ്യും. കാരണം വെച്ചാൽ ഒരു ഷംസ് കാണിച്ചു തരുന്നത് തന്നെ ലെഗ് സൈഡ് സ്ട്രോങ് ആക്കാൻ വേണ്ടിയിട്ട്. ഇതൊരു ബാറ്റ്സ്മാൻ ഇങ്ങനെ മാറുന്ന വിചാരിക്കാം. ഓക്കെ, അപ്പോൾ ബൗൺസ് എറിയാൻ പറ്റും ബാറ്റ്സ്മാൻ? ബൗൺസ് എറിയും. അതിപ്പോൾ ഒരേ ബോളേഴ്സിനനുസരിച്ചാണ്. കാരണം പക്ക ഹോൾഡ് ചെയ്ത് അടിക്കുന്ന ഒരു ക്രോസ് ബാറ്റ് അടിക്കാൻ കൂടുതൽ, ഏറ്റവും കൂടുതൽ ചാൻസ് കുത്തി വരുന്ന ബോളാണ് കൂടുതലും തിരിഞ്ഞടിക്കുക. തിരിഞ്ഞടിക്കുക. ഈ ബോളിനനുസരിച്ച് വ്യത്യാസം ഉണ്ടോ? ഈ സോഫ്റ്റ് ബോള്, സോഫ്റ്റ് ബോള് അതായത് ലെങ്തിനനുസരിച്ച് വ്യത്യാസം വരാം. ഹാർഡ് കുറച്ചും കൂടെ ടമ്പർ അല്ലേ, റെഡ് ബോള്. അത് കുറച്ചും കൂടെ അടിച്ച് നല്ല സ്റ്റിച്ച് ബോൾ എറിയുന്ന പോലെ തന്നെ അടിച്ചറിഞ്ഞാൽ പിക്ക് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ബുദ്ധിമുട്ടായി. മറ്റേതാണെങ്കിൽ കുറച്ചും കൂടെ നിന്നിട്ടാണ് ബോൾ വരാം. പിന്നെ ലെങ്ത്ത് 17 ബാറ്റിൽ നിന്നൊക്കെ സോഫ്റ്റ് കളിക്കുകയാണെങ്കിൽ ഓൾറെഡി ഈ പറഞ്ഞ പോലെ തന്നെ പിക്ക് ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ്. ഇപ്പോൾ ഒരു ബാബുട്ടിനൊരു ബൗളർ എന്ന നിലയിൽ ഒരു ബാറ്റ്സ്മാന് എങ്ങനത്തെ ബാറ്റ്സ്മാനായിരിക്കും കൂടുതൽ ഒരു ഒരു ബാറ്റ്സ്മാനെ എറിയാൻ നമുക്ക് കൂടുതലൊരു ഭയം വരുമല്ലോ ഉള്ളിൽ? അതെങ്ങനത്തെ ഇപ്പോൾ ടെന്നീസിൽ എങ്ങനത്തെ ബാറ്റ്സ്മാനാണ് കൂടുതൽ ഭയം വരാം, എറിയാൻ നമുക്ക് കൂടുതലൊരു ഭയം വരാം? നമുക്ക് ഭയം വരാന്ന് എല്ലാ സൈഡും, അതായത് 360 പോലെ തന്നെ എല്ലാ സൈഡും കളിക്കുന്ന ബാറ്റ്സ്മാനൊക്കെയാണ് നമുക്ക് കൂടുതലും ഈ കട്ടർ എറിയുമ്പോൾ കൂടുതൽ ബുദ്ധിമുട്ട് വരാം. കാരണം നമ്മൾ കട്ടർ എറിഞ്ഞാൽ തന്നെ കട്ടടിക്കാനും ക്രോസ് കളിക്കാനും എല്ലാതും അവർക്ക് എല്ലാ ഷോട്ടും അവരിലുണ്ട്. ഒരു ക്രോസ് ബാറ്റ് മാത്രം കളിക്കുന്ന ആളാണെങ്കിൽ നമുക്ക് വളരെ സിമ്പിളായിട്ട് ആളെ നിർത്താം. അവിടുന്ന് നമ്മൾ അടുത്തതായി ഒരു ചലഞ്ച് കൊടുക്കുകയാണ്. ഏകദേശം ഗുഡ് ലെങ്ത് ഏരിയയിൽ ലെഗ് കട്ടറിൻ്റെ ഒരു ആക്യുറസി കൂട്ടാനുള്ള ഒരു ഡ്രില്ലാണിത്. നമ്മൾ ബോള് കൊണ്ടൊരു സർക്കിൾ വെച്ച് കൊടുത്തേക്കാണ് ബാബുട്ടനെ. 5 ബോളിൻ്റെ ഉള്ളിൽ ഇതിൻ്റെ ഉള്ളിൽ ബാബുട്ടനെ എത്ര എണ്ണം പിച്ചയിക്കുന്നു എന്ന് നമുക്ക് നോക്കാം. ബാബുട്ടൻ റെഡി അല്ലേ? ഓക്കെ, റെഡി റെഡി. ഓക്കെ. അപ്പോൾ 5 എറിഞ്ഞതിൽ 3 അദ്ദേഹം ഉള്ളിൽ തന്നെ പിച്ച് ചെയ്തിരിക്കുകയാണ്. സോ അടിപൊളി, അത്രയും ആക്യുറസി വേണം നമ്മൾക്ക് ഈ ബോൾ ചെയ്യാൻ. അപ്പോൾ നമുക്ക് ലെഗ് കട്ടർ എങ്ങനെ അറിയാം, ഓഫ് കട്ടർ എങ്ങനെ അറിയാം, കട്ടേഴ്സിൻ്റെ ഗ്രിപ്പ് എങ്ങനെ എറിയണം, ഡ്രിൽസ് അതെല്ലാം നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഇനി നിങ്ങളാണ് ഇത് ഡ്രിൽസ് പോയി ചെയ്യേണ്ടത്. നന്നായി എക്സിക്യൂട്ട് ചെയ്താലാണ്. ഇപ്പോൾ ബാബുട്ടൻ തന്നെ നോക്കിയാൽ 7 എടുത്തു അദ്ദേഹത്തിന് കളിയിൽ പോയിട്ട് ബോൾ ചെയ്യാൻ. സോ നന്നായിട്ട് പ്രാക്ടീസ് ചെയ്താൽ നിങ്ങൾക്കും നല്ലൊരു പ്ലെയർ ആവാം. അപ്പോൾ കട്ടേഴ്സിനെ പറ്റി ക്ലാസ് എടുക്കാൻ വന്ന ബാബുട്ടൻ്റെ ബിഗ് താങ്ക്സ്. ഞങ്ങൾ ചെറുപ്പം കാലം തൊട്ടേ കളിക്കുന്ന ആൾക്കാരാണ്, ഒരുമിച്ച് കളിക്കുന്ന ആൾക്കാരാണ്, ഒരു ടീമിൽ കളിക്കുന്ന ആൾക്കാരാണ്. സോ ബാബുട്ടന് ബിഗ് താങ്ക്സ്. അപ്പോൾ ഇനിയും ചാനൽ വിളിച്ചാൽ വരണം. തീർച്ചയായും. അപ്പോൾ എല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. കൂടുതൽ കൂടുതൽ ഉയരങ്ങളിൽ ഈ ചാനൽ വീണ്ടും എത്തട്ടെ. ഓക്കെ, താങ്ക് യു.